മലിനമായ ഈ മൺകുടമങ്ങേ തിരുപാദസന്നിധി മലിനമായ ഈ മൺകുടമങ്ങേ തിരുപാദസന്നിധി അർച്ചന ചെയ്തിടും ദാസരിൽ നാഥ കൃപയേകിടൂ കൃപയേകിടൂ കൃത്തിൻ മാലിന്യം നീക്കിടൂ നീ സ്നേഹസ്വരൂപ അവദർശനം ഈ ദാസരിൽ ഏകിടൂ മരുഭൂമിയാ ഈ മാനസം തന്നിൽ നിന്റെ തീർത്തിടുക മരുഭൂമിയാ ഈ മാനസം തന്നിൽ നിന്റെ തീർത്തിടുക നിറഞ്ഞിടുകെന്നിൽ എൻ പ്രിയനാഥ പോകരുതേ പോകരുതേ നിന്നിൽ ഞാനെന്ന് ലയിച്ചിടട്ടെ സ്നേഹസ്വരൂപ അവദർശനം ഈ ദാസരിൽ ഏകിടൂ പരിമളമിയല ജീവിതമലരിൽ അനുഗ്രഹവർഷം ചൊരിയണമേ ചൊരിയണമേ സ്നേഹസ്വരൂപ അവദർശനം ഈ ദാസരിൽ ഉമ്മ വച്ചു
കളിയാക്കി ചിരിച്ചേ എങ്ങനെ കളിയാക്കി ചിരിക്കുക
ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്ന അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് അരുളിച്ചെയ്ത കർത്താവ് നിങ്ങളുടെ ജീവനും പ്രകാശവുമായിരിക്കട്ടെ. സകലത്തിന്റെയും നാഥ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ആത്മാക്കളെ രക്ഷിക്കുന്നു. പ്രാർത്ഥിക്കാം. നമുക്ക് സത്യമായ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. അങ്ങയെ ആരാധിക്കുവാനും പുകഴ്ത്തുവാനും ഞങ്ങൾ എന്നും കടപ്പെട്ടവരാകുന്നു. ഉയർത്തി സജീവനായ ദൈവത്തെ പ്രകീർത്തിക്കാം. ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. അതുവഴി സ്നേഹവും ശരണവും ഞങ്ങളെ വർദ്ധിക്കുവാനും ഞങ്ങൾ രക്ഷഭാവിച്ച് നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഭർത്താവ് ഭാര്യയുടെ ശിരസാകുന്നു. അതിനാൽ പുരുഷവംശിയായിട്ട് വിൽപ്പെട്ടിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാലത്തിലും ഭർത്താക്കന്മാർക്ക് വിൽപ്പെട്ടിരിക്കണം. ഭർത്താക്കന്മാരെ മിശിഹായുടെ സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുന്നു. സ്വന്തം ശരീരത്തെ എന്നുകൊണ്ട് നിങ്ങൾ അവരെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെയാണ് സ്നേഹിക്കുന്നത്. സ്വന്തം ശരീരത്തെ ആരും ഒരിക്കലും വെറുക്കുകയില്ല. മിശിഹായുടെ സഭയെ എന്നപോലെ ഓരോരുത്തരും അതിനെ തീറ്റിപ്പോറ്റുന്നു. നാം മിശിഹായുടെ ശരീരത്തിലെ അവയവങ്ങളാണല്ലോ. നമ്മുടെ ഏതെങ്കിലും ഒരു കാരണത്താൽ ഒരാൾക്ക് തന്റെ ഭാര്യയെ പരിത്യജിക്കുവാൻ പാടുണ്ടോ? അവിടുന്ന് അവരോട് അരുൾ ചെയ്തു, സൃഷ്ടാവ് ആദിയിൽ പുരുഷനും സ്ത്രീയുമായി മനുഷ്യനെ സൃഷ്ടിച്ചു. തന്നിമിത്തം പുരുഷൻ തന്റെ മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് ചേരുമെന്നും അവർ ഇരുവരും ഒരു ശരീരമായി തീരുമെന്നും അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ആകയാൽ അവർ രണ്ടല്ല ഒരു ശരീരമാകുന്നു. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്താതിരിക്കട്ടെ. സൗഹാർദ്ദങ്ങൾ പങ്കുവെച്ച് സ്നേഹങ്ങൾ പങ്കുവെച്ച് സൗഹാർദ്ദം വിരിയിച്ചെടുക്കുക, ഇതാണ് നിങ്ങളുടെ ദൗത്യം.
വളരെയേറെ സ്നേഹിക്കാനും അതിലേറെ ക്ഷമിക്കാനും അതിനേക്കാളൊക്കെ ഉപരിയായി പരസ്പരം വിട്ടുവീഴ്ച മനോഭാവങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക. ആ ദാമ്പത്യ ജീവിതം അവിടെ പുഷ്കലമണിയും. നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി ഗ്രേസിയെ നിന്റെ ഭർത്താവായി നിന്റെ ഭാര്യയായി നീ സ്വീകരിക്കുന്നുവോ? ഗ്രേസി, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി ജോസഫിനെ നിന്റെ ഭർത്താവായി നീ സ്വീകരിക്കുന്നുവോ? ആര്? നിന്റെ പേര് സച്ചി. നിങ്ങൾ ഇതിന്റെ സാക്ഷികളാണ്. ായിരിക്കട്ടെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ വിവാഹത്താൽ നിങ്ങളെ ബന്ധിക്കുകയും സ്വർഗീയ വരങ്ങൾ നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വിശ്വാസത്തിലും സ്നേഹത്തിലും വധുവരന്മാരെ ബന്ധിക്കുന്ന ഈ പുരുഷനെ ദയാപൂർവം ആശീർവദിക്കണമേ. ഐക്യത്തിന്റെ പ്രതീകമായി താലി അഭേദ്യമായി സ്നേഹത്തിലും പരിപൂർണമായ വിശ്വസ്തതയിലും ഇവരെ ബന്ധിക്കുമാറാകട്ടെ. ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സഹിക്കുവാനും അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് പരിശുദ്ധരായി ജീവിക്കുവാനും ഈ കുരിശ് ഇവർക്ക് ശക്തി പകരട്ടെ. കൃപാവരത്തിന് അനശ്വരമായ വസ്ത്രത്താൽ മനുഷ്യാത്മാവിനെ അലങ്കരിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഈ മന്ത്രകോടി ആശീർവദിക്കണമേ. പൂർണ്ണമായ ആത്മസമർപ്പണവും പരസ്പര സ്നേഹവും വഴി അംഗീകരിക്കുവാൻ ഈ ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. ലോകത്തിൽ നിഷ്കളങ്കരായി ജീവിച്ച് സ്വർഗത്തിൽ മഹത്വത്തിന്റെ വസ്ത്രമണിയുവാൻ ഇവർക്ക് ഇടയാകട്ടെ. ആമേൻ. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏകമനസ്സായി ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ ഈ വാഗ്ദാനം പരിശുദ്ധമായ നിമിഷത്തിൽ വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി ദൈവത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ പൂർണ്ണമായ ജീവിതം വഴി പരസ്പരം ആശ്വസിപ്പിക്കുവാനും മരണം വരെ വിശുദ്ധരായി ജീവിക്കുവാനും ചാരിത്ര ബുദ്ധിയിൽ ഉറച്ചു നിൽക്കുവാനും പ്രാർത്ഥിക്കാനും സമാധാനം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ദമ്പതിമാർ സന്തോഷപൂർവ്വം ആരംഭിച്ചിരിക്കുന്ന കുടുംബജീവിതം വിജയകരമായി നയിക്കുവാനും അങ്ങയുടെ വിശ്വസ്തരായ രാസർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നതിന് തീരെ നിർവ്വാനമായിരിക്കട്ടെ. ഇവർക്കുണ്ടാകുന്ന മാർഗത്തിലൂടെ നയിച്ചു കൊള്ളണമേ. ആരോഗ്യവും ആയുസ്സും നൽകി വരനെ അനുഗ്രഹിക്കണമേ. സ്വർഗീയങ്ങളാന്തരിക സൗന്ദര്യം ഈ വധുവിനെ അലങ്കരിക്കണമേ. അങ്ങയുടെ സഭയിൽ പുതുതായ രൂപം കൊണ്ടിരിക്കുന്ന കുടുംബത്തെയും ഞങ്ങളെല്ലാവരെയും അവിടുന്ന് ആശീർവദിക്കുമാറാകണമേ. ആമേൻ.
സർവസ്വവും മുമ്പിൽ ഞാൻ കാഴ്ച കാണിക്കുന്നു. യേശുവേ, ഈ വസ്തുവിനും വരനും ആവശ്യമായ വരദാനങ്ങളും സൗന്ദര്യങ്ങളും സ്വഭാവ സവിശേഷവും നൽകി ഈ കുടുംബ ജീവിതത്തെ ധന്യമാക്കണമേ. യേശുവേ, ഈ അപ്പവും വീഞ്ഞും അങ്ങയുടെ ശരീരരക്തങ്ങളായി മാറുമ്പോൾ ജോസഫിനെയും ഡേസിയെയും അങ്ങേക്ക് പ്രിയമുള്ളവരായി മാറ്റിയെടുത്ത് തരണമേ. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ആരോഗ്യവും ദീർഘായുസ്സും നൽകി നിങ്ങളുടെ ജീവിതങ്ങളെ ഐശ്വര്യപൂർണ്ണമാക്കട്ടെ. നിങ്ങളുടെ ആശയങ്ങളും പ്രതീക്ഷകളും അവിടുന്ന് സഫലമാക്കട്ടെ. ആവശ്യ നേരത്ത് സഹായിക്കുവാൻ നിരവധി ആത്മാർത്ഥ സുഹൃത്തുക്കളെ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തുഷ്ടിയും പരസ്പര സ്നേഹവും വർദ്ധിച്ചു വരട്ടെ. നവദമ്പതിമാരായ നിങ്ങളെയും ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത മറ്റെല്ലാവരെയും ദൈവം ആശീർവദിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സ്നേഹത്തിൻ വീണയാ യേശുനാഥ വാഴ്ത്തിടാം ഞങ്ങൾ വണങ്ങിടാം വാഴ്ത്തിടാം ഞങ്ങൾ വണങ്ങിടാം രക്ഷക ഗായക പാലക നമോ രാഗം രചിക്കുമെൻ മനസ്സിന്നു താളമായി നീ വരില്ലേ നാഥ നീ വരില്ലേ രക്ഷക ഗായക പാലക നമോ വാഴ്ത്തിടാം ഞങ്ങൾ വണങ്ങിടാം വാഴ്ത്തിടാം ഞങ്ങൾ വണങ്ങിടാം സമ്മതിച്ചു ഇനി ഇങ്ങോട്ട് പോകാൻ
ഷാജു ഷാജു അല്ലെങ്കിൽ അച്ഛനും അമ്മായിയും വിളിച്ചോ. മധുരം കൊടുക്കല്ലേ? കേട്ടു സമ്മതിച്ചു. മധുരം കൊടുക്കാം. അവരുടെ കയ്യിലോട് കേട്ടാ. മാനം മണ്ണിൽ വർണ്ണം പെയ്യുന്നു, നീ എന്നുള്ളിൽ സ്വപ്നം നെയ്യുന്നു. അനുരാഗിണി നിനക്കായി ഞാൻ ഒരുക്കുന്നൊരു വർണ്ണം പെയ്യുന്നു, നീ എന്നുള്ളിൽ സ്വപ്നം നെയ്യുന്നു. തളിർമരങ്ങൾ താലമേന്തി നമ്മെ കാക്കുന്നു. പെണ്ണെ നിന്റെ നോട്ടങ്ങൾ നെഞ്ചിൻ താളം മാറ്റുമ്പോൾ, പെണ്ണെ നിന്റെ നോട്ടങ്ങൾ നെഞ്ചിൻ താളം മാറ്റുമ്പോൾ, മാനം മണ്ണിൽ വർണ്ണം പെയ്യുന്നു, നീ എന്നുള്ളിൽ സ്വപ്നം നെയ്യുന്നു.
പച്ചവെള്ളം പൂവണിഞ്ഞു മാനസം നാമറിയാതെ, തേനണിഞ്ഞു ജീവിതം നാളറിയാതെ, ഏഴുനിറം ചാർത്തി മധുരങ്ങൾ തൂകി, ഏഴുനിറം ചാർത്തി മധുരങ്ങൾ തൂകി, സമയമാം ഒരു പിടി കൂടണയുമ്പോൾ പൂവണിഞ്ഞു മാനസം നാമറിയാതെ, തേനണിഞ്ഞു ജീവിതം നാളറിയാതെ, ഏഴുനിറം ചാർത്തി മധുരങ്ങൾ തൂകി, ഏഴുനിറം ചാർത്തി മധുരങ്ങൾ തൂകി, സമയമാം ഒരു പിടി കൂടണയുമ്പോൾ പൂവണിഞ്ഞു മാനസം നാമറിയാതെ. തേനണിഞ്ഞു ജീവിതം നാളറിയാതെ. നിൻ ചിരിയിൽ വിടരുന്നു എൻ്റെ മോഹങ്ങൾ, ചിറകിൽ ഉയരുന്നു എൻ്റെ സ്വപ്നങ്ങൾ. നിൻ ചിരിയിൽ വിടരുന്നു എൻ്റെ മോഹങ്ങൾ, ചിറകിൽ ഉയരുന്നു എൻ്റെ സ്വപ്നങ്ങൾ. സരളതേ മൃദുലതേ പകരുന്നുവോ ഹൃദയത്തിൻ കുമ്പിൽ നീ സൗഭഗം. അലറുപോൽ അമൃതുപോൽ എൻ്റെ വിചാരം, കലഹവും സുദിനവും തേടിടും കാലം. പൂവണിഞ്ഞു മാനസം നാമറിയാതെ. തേനണിഞ്ഞു ജീവിതം ഹരിതം കാലം തേനണിഞ്ഞ ജീവിതം നാളറിയാതെ. അവിടെ
അവിടെ ചോറിനോ എവിടെ മരമുള്ളുണ്ട് അനുമുള്ളുണ്ട് കയറിയെടുക്കാം ഒരു വിഷമമില്ല തൊണ്ണൂസിനെ എടുക്കേ അച്ഛൻ ഫ്രണ്ട് ഒരാളെ കൂടി രണ്ടാളും മതി എല്ലാം മതിൽ കയറിയിരുന്നോ ആ നിങ്ങൾ നാലാളും മതി ആദ്യമാണ് അതിൽ കുറച്ച് കയറിയ
ആ കുട്ടി അവിടുന്ന് മാറുന്ന ഇറങ്ങി വരും ഫ്രിഡ്ജ് മാറ്റി മഴ വരുന്നു ആ കൊട പൊക്കി പിടിച്ച കൊട പൊക്കി പിടിക്കാൻ ആ കൊട പൊന്തിക്കാൻ കൊട പൊന്തിക്കേ കൊട പൊന്തിക്കേ മഴയായ കാരണം